ഞമ്മ ആയെങ്കിൽ ഏളയത്തും ആയിക്കൊണ്ടു അവിടെ ആയെങ്ക കുറലിൻ്റെ ഉടമസ്ഥർ ആയെങ്കിൽ ഞമ്മ കണ്ടോണ്ടോ ഞമ്മ ആയെങ്ക അവിടെ ആയെങ്കിൽ രണ്ടു ഉത്തരം വാക്ക് പറഞ്ഞിട്ട് ആ കുറൽ കൊയ്യുള്ളത് നമ്മൾ കൈ കണക്ക് ഞമ്മ ആയെങ്ക രണ്ടു ഉത്തരം വാക്ക് പറഞ്ഞിട്ട് ആയെങ്ക അവിടെ ആയെങ്ക കുറലായെങ്കിൽ കൊഞ്ഞുകൊണ്ടു ഞമ്മ ആയെങ്ക ആ കുറവായെങ്കിൽ എടുത്തുകൊണ്ട് ഞമ്മ ആയെങ്കിൽ താത്ത കണ്ടായക്കായെങ്കിൽ ഏളയത്തും ആയിക്കൊണ്ടു താത്ത കണ്ടായക്ക് ചുറ്റി പലാന്തരം വെച്ചിട്ട് അതിനായെങ്കിൽ വെപ്പ് ചായലായെങ്കിൽ വെച്ചോണ്ടോ അതിനായെങ്കിൽ ഒരു തൂപ്പാത്തി അതിനായെങ്കിൽ ഒരു തൂപ്പും കാട്ടിച്ചിട്ട് ഞമ്മ ആയെങ്കിൽ അതിനെ ശുദ്ധമുട്ടിക്കായെങ്കിൽ വർത്തിക്കൊണ്ടോ അതിനായെങ്കിൽ മീത്ത കണ്ടായക്ക് ഏളെ കൊണ്ടുവരണം എന്നിട്ട് ഉള്ളത് നമ്മൾ കൈ കണക്ക് ഞമ്മ ആയെങ്കിൽ പൂജാരി ഞമ്മ ആയെങ്കിൽ അന്തത്രമാരെ തലയിലെ ശിരസിൽ ആ കൊറലിൻ്റെയൊക്കെ കെട്ടുന്നായെങ്കിൽ വെച്ചുകൊണ്ട് ഞമ്മ ആയെങ്കിൽ മീത്ത കണ്ടറായ്ക്ക് ഏളായത്തോ താത്ത കണ്ടറായ്ക്ക് ഒരു ചുറ്റി പലാന്തരം വെച്ചിട്ട് മീത്ത കണ്ടറായ്ക്ക് ഏളായത്തോ ആയിക്കൊണ്ടു മീത്ത കണ്ടറായ്ക്ക് ഒരു ചുറ്റി പലാന്തരം വെച്ചിട്ട് അതിനായെങ്കിൽ വെപ്പ് ചായയെങ്കിൽ വെച്ചോണ്ടോ അതിനായെങ്കിൽ തൂപ്പ് കാട്ടിച്ചിട്ട് ശുദ്ധമുക്തിക്കായെങ്കിൽ വൃത്തിക്കൊണ്ടു അതിനായെങ്കിൽ തേങ്ങായും കുറച്ചിട്ട് ഞമ്മ ആയെങ്കിൽ ശുദ്ധമുക്തിക്ക് വൃത്തിക്കൊണ്ടു അവിടെയൊക്കെ ഞമ്മ പറയുന്ന അങ്ങനത്തെ കാര്യം ഇന്നത്തെ നാളിൽ കഴിച്ചു കൂട്ടുന്ന അങ്ങനത്തെ കണ്ടറായി നോക്കുന്ന കാര്യത്തിൽ എന്തത്രമാരെ കയ്യാറാവട്ടെ അച്ഛന്മാരെ വെളിച്ചപ്പാടന്മാരെ കയ്യാറാവട്ടെ ഊറമാരെ കയ്യാറാവട്ടെ മൂന്നാട്ടിൽ കമ്മിറ്റീൻ്റെ കയ്യാറാവട്ടെ മൂന്നാട്ടിൽ സഭൻ്റെ കയ്യാറാവട്ടെ എത്രയോ യാറെ കുറടി മുന്നിട്ടുണ്ടെങ്കിൽ മൊറാൾ തമ്പക്കന്മാർ ഞങ്ങളുടെ മേലെ ഒരു അഡ കണ്ണ് വെക്കാതെ കണ്ട് ആ എന്തത്ര ശിരസയിൽ വെച്ചിട്ട് ആ കട്ടറായി നോക്കുന്ന കാര്യത്തിൽ എത്ര യാറെ കുറടി വന്നെങ്കും മൊറാൾ തമ്പാക്കന്മാർ ഒരു അഡ കണ്ണ് വെക്കാതെ കണ്ട് ഇന്ന് വരുമ്പോൾ മുട്ടി ഞങ്ങൾ തമ്പാക്കന്മാരെ കണ്ടറായിൽ കഴിച്ചു കൂട്ടുന്ന നവറാത്തിൻ്റെ കാര്യത്തിൽ എത്ര യാറെ കുറടി വന്നെങ്കും മൊറാൾ തമ്പാക്കന്മാർ ഒരു അഡ കണ്ണ് വെക്കാതെ കണ്ട് ഞങ്ങളെല്ലാവരും ഒരു കോപ്പലി നിപ്പിച്ചിട്ട് ഈ കാര്യത്തിന് ചന്തത്തിൽ നടത്തി തരുന്ന പുണ്യകീർത്തി ഞങ്ങൾ നമ്മിക്കൊണ്ട് പറഞ്ഞു തലക്കൂടി മൊറാളി പാട്ടം പോലെ അമ്മത്തേരി കൂട്ടുള്ള ഇന്നക്കും നാളൊപ്പം കാത്തുള്ള പുണ്യകീർത്തി ദേവി എൻ്റെ
മുറ്റത്ത് മുന്നോട്ടുണ്ടോ ഏരോ സ്വന്തം അന്തത്തെ അന്തത്തെ മറല്ലോ ഏരോ സ്വന്തം എന്റെ കൂടെ മക്കളല്ലോ ഏരോ സ്വന്തം ഞാൻ തൊട്ട് നാൾക്ക് മറല്ലോ ഏരോ സ്വന്തം ഏരോ സ്വന്തം ദേവനെ കൊട്ടപ്പെട്ട ഒരു വല്ലവരാണ് കണ്ടു കേൾപ്പിച്ചു കണ്ടു കേൾപ്പിച്ചത് കാലത്തോട് കാലത്തോട് ഞങ്ങളെ കണ്ടാലത്തിന് കാലം കഴിച്ചു കൂട്ടോണ്ട് നിങ്ങൾ മതിപ്പു മതിമോനായി ഈ കൊലമകനാണ് ഞങ്ങളെ കാലം കഴിച്ചു കൂട്ടാൻ മതിപ്പിന് വേണ്ടി ഇന്നത്തെ ദിവസം ഉദയത്തൊക്കെ നാട്ടിലെ കണ്ടായി വന്ന് 2068 തുറന്ന അന്തത്രമാർ ഞങ്ങൾ കണ്ടായില്ലെങ്കിൽ നവത്തിന് കാര്യം 9 ദിവസത്തിന്റെ കാര്യം അല്ലേ എങ്ങനാ കഴിച്ചു കൂട്ടുക നിങ്ങൾ ഞങ്ങളെ പരിസരം നിന്നിട്ട് ഞങ്ങൾ കയ്യാറെ കഴിച്ചു കൂട്ടണം മാതാവേ നിങ്ങളെ പരിസരം എന്തോ ഒരു കുറവ് ഭർത്താതെ ഞങ്ങളെ രക്ഷണാക്കും കാലത്തോട് കൊല്ലത്തോട് കൊല്ലം ഈ സ്വാതന്ത്ര്യം മുഖത്താൽ വെച്ച് സമയത്ത് ഞാൻ ചാണ്ടൽ മുട്ടോണ്ട് പരമാവധി നിൽക്കുന്ന സമയത്തിനായി ഞങ്ങൾ കണ്ടതിന്റെ അകത്ത് ആ നവത്തിന്റെ കാര്യം കഴിച്ചു കൂട്ടി ഒരു ബുദ്ധിമുട്ട് കൂടാതെ ഞങ്ങൾ കൊണ്ടു നടത്തും അത് പ്രകാരം ഇന്നത്തെ ദിവസം നവത്തിന്റെ തുടക്കത്തിനല്ലേ ഞങ്ങൾ പാർന്ന പറ്റിയൊക്കെ പരക്കുന്ന അക്ഷയപാത്രി വെച്ച് 9 ദിവസം അന്നദാനം ചെയ്യണമല്ലേ നിങ്ങൾ മതിപ്പിൽ നേടിയിട്ടുണ്ട് ഒരു പ്രകാരം ഒരു കുറവ് ഭർത്താത്തക്ക കൊണ്ടു നടക്കണതിന്റെ എങ്ങനെയാണ് പറയണല്ലാതെ പൊട്ടു വരുത്താൻ പാടില്ല ഇതുവരെ മണ്ണിന്റെ കഴിച്ചു കൂട്ടി ഇതിന്റെ കാര്യം സമയത്തിന് ഞാൻ കൊണ്ടുകൂട്ടി അന്നദാനം സമയത്ത് നിങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട് സമയത്ത് ഞങ്ങൾ അതിനെ ഒരു കുറവ് പെടുത്താത്ത മനസ്സിൽ കുറവ് പെടുത്താത്ത കൊണ്ടു നടത്തും ഞങ്ങൾ സംഘടിക്കും വേണം നിങ്ങൾ ഞങ്ങൾ എന്നൊക്കെ ഉണ്ടാവും ഭക്തി ഉണ്ടെങ്കിൽ ശക്തി ഭക്തി ഉണ്ടെങ്കിൽ ശക്തി കൂടി തരും ഞങ്ങൾ ഒരു കുറവും പെടുത്താൻ ഞങ്ങൾ ഇനി ഇത് കാര്യം കൊറന്റെ മുറട്ട് കായ്കൾ തായിക്കൊണ്ട് കന്നിന്റെ ഉടമക്കാരായ കണ്ടുണ്ട് അവിടെ അഞ്ചത്ര ഭാഗത്ത് 10 കൊറലായ എടുത്തോണ്ട് ഞങ്ങളെ കണ്ടായികൾ തായിക്കൊണ്ട് ആദ്യം പോലെ കണ്ടായ ഒരു ചുറ്റി ബലാന്തരം വെച്ചോണ്ട് ചെപ്പും ചായ വെച്ചോണ്ട് വെച്ചെല്ലാം മിതല കണ്ടായികൾ താവണം മതിപ്പ് മാറാൻ അന്തത്ര മാർഗം ഒപ്പിച്ച് പറഞ്ഞുകൊണ്ട് അന്തത്ര മാറാൻ ഞങ്ങളെ കണ്ടായ ഒരു തൂപ്പാടത്തെ കണ്ടു കണ്ടും പോലെ ഹൊള്ളുകായ ഒരു തൂപ്പാടത്തേയും കാണണം മതിപ്പു മതിമാറായ തൂപ്പാടത്തേയും കണ്ടു കണ്ടായ ഒരു ചുറ്റി ബലാന്തരം വെച്ച് മിതല കണ്ടായികൾ തായിക്കൊണ്ട് മിതല കണ്ടായ ഒരു ചുറ്റി ബലാന്തരം വെച്ചോണ്ട് കരുണാന്ന് അട്ടുന്നോളം ഉറപ്പിച്ചോണ്ട് അവിടെ ഒരു തൂപ്പാടത്തെ കാണണം മതിപ്പു മതിമാറായ അന്തത്ര മാറായ ഒരു തൂപ്പാടത്തെ കണ്ടു കണ്ടും പോലെ പിന്നെ ഞങ്ങൾ കണ്ടായോട് പോകണം മതിപ്പു മതിമാറാ നിങ്ങൾ പുറപാട് 5 ബാക്ക് ബന്ധത്തിൽ ചെയ്ത് കണ്ടായികൾ തായിക്കൊണ്ട് പാടെടുത്തോണ്ട് അവിടെ തൂപ്പാടത്തേക്ക് കൊണ്ടുണ്ട് അവിടെ പന്തി എല്ലാം നിറച്ചോണ്ട് താത്താള് കണ്ടായികൾ തായിക്കൊണ്ട് താത്താള് കണ്ട ഒരു ചുറ്റി ബലാന്തരം വെച്ചു പാടായിക്കൊണ്ട് അവിടെ തൂപ്പാടത്തേക്ക് കൊണ്ടുണ്ട് ഇവിടെ കണ്ടായികൾ നിറച്ചോണ്ട് ഇനിയുണ്ടല്ല മതിപ്പു ഞങ്ങൾ തൊട്ടാളത്തെ മാറി നിപ്പും ചായയിൽ നിങ്ങളെ 5 ബാക്ക് 10 വർഷം കാലത്ത് മേലെ രാശി ഞങ്ങളെ ചോകപ്പാട് വന്നു ഞങ്ങളെ കണ്ടായികൾ തായിക്കൊണ്ടു ഞങ്ങളെ പെട്ടാളെ വർമാർത്ഥം അയച്ചു ഞങ്ങളെ മായപ്പറായിക്കൊണ്ടു നിങ്ങളെ ഒന്ന് കണ്ടു കേൾപ്പിച്ചുകൊണ്ടു ഇനി ഏത് കാര്യം കണ്ടു കേൾപ്പിച്ചു വിശ്വാസത്തിന്റെ കാര്യം 9 ദിവസത്തിന്റെ കാര്യം കഴിച്ചു കൂട്ടാൻ മതിമാറാതെ നിങ്ങൾക്കായി നന്മകൾ എടുത്തു വെച്ചോണ്ടു നിങ്ങളെ നാളത്തെ കാര്യം 9 ദിവസത്തിന്റെ കാര്യം കഴിച്ചു കൂട്ടുന്ന കാലഘട്ടത്തിൽ ഞങ്ങളെ 2 ദിവസം ഞങ്ങളായും കണ്ടുപിടിച്ചോളി അവിടെ വിശ്വാസവും ഇക്കൊലമുതായിട്ട് ഞങ്ങൾ കണ്ടാൽ നവത്തിന്റെ കാര്യം കഴിച്ചു കൂട്ടുന്ന ഊരമ്മക്കാരെ നെത്തിയാറ് കുറവ് വന്നിട്ടുണ്ടാകും അന്തത്ര മാറി നെത്തിയാറ് കുറവ് വന്ന് കിട്ടുണ്ടാകും അതേപ്രകാരം 3 ദിവസത്തെ നെത്തിയാറ് കുറവ് വന്ന് ഞങ്ങൾ കാണാം നിങ്ങളെ കണ്ടില്ല നിങ്ങൾ അണ്ണന്മാരെ കണ്ടിട്ട് ഒരു ബുദ്ധിമുട്ട് കൂടാതെ നിങ്ങൾ ഏറ്റവും പോലെ 9 ദിവസത്തിന്റെ കാര്യം ഭംഗിയമാണ്
കൊല്ലം അധികം സമയം വൈകിട്ടുണ്ടല്ലേ ഇവരാനെ എന്തുകൊണ്ട് ആ സമയത്തൊക്കെ മണ്ണാന്റെ എട്ടി വെക്കുന്ന കർഷക സമയത്തൊക്കെ ഔദയത്തിന് എടുത്ത് വെക്കണ്ടേ ഇവരാനെ എന്ത് പറ്റിപ്പോയ എന്റെ മൂന്നാമത്തെ ഇന്നത്തെ ദിവസത്തില് കൊല്ലം അതെ ഗണവും ചെയ്യും നൂലിട്ട് ബ്രഹ്മസമ പറയുമ്പോൾ അല്ലെങ്കിൽ അയാൾക്ക് ഇവിടെ 6 മണിക്ക് പറഞ്ഞു ചെല്ലുമ്പോൾ നമുക്ക് അവിടെ പോയിട്ട് കളസം കുളിച്ചിട്ട് വേണ്ടി ഇവിടെ 6 മണിക്ക് ഞങ്ങൾ കണ്ടറായി തുറക്കാൻ നമുക്ക് അവിടെ വേഗം കളസം കിട്ടുന്നില്ല അങ്ങനെ തന്നെ കൊണ്ടു ആ സമയത്തൊക്കെ അതിന്റെ കണ്ടറായില്ല ചെയ്യുന്ന ബ്രഹ്മസഭ ലഭിക്കണ്ടേ ബ്രഹ്മസഭ ചൊല്ലി അതിൻ്റെ അകത്ത് മുന്നേ അവർക്ക് വേറെ വേറെ ആണ്ടിലാക്കുന്ന അങ്ങനത്തെ ഒരു കാര്യമുണ്ട് അവിടെ പോയിട്ട് ആ കാര്യം ആക്കിയിട്ട് കണ്ടുകൂടെ അങ്ങനെ 8 മണിക്ക് പറഞ്ഞു കേട്ടു അങ്ങനെയാണ് കൊണ്ടത്
എന്തേ 9 ദിവസം നവരാത്രി പറയാനാവാത്ത കാര്യം ഞാൻ 6 മാസം കൊടുത്തിരിക്കുന്ന അങ്ങനത്തെ ആ വിശ്വാസം നല്ലോണം മൂത്താവി വെച്ച് നിങ്ങളെ കൊണ്ട് നിങ്ങൾ എൻ്റെ ഊരാമേന അത് ഭക്തി കൊണ്ടും ഉദയം കൊണ്ടും നിങ്ങൾ കാലഘട്ടത്തിൽ പാടാൻ സ്വാമി സോമനാഥനെയും ആരഘട്ടത്തിന് മാതാക്കന്മാർ അത് എന്ന് പറയുന്ന ഏതോ സ്വാമിക്ക് വരാതൊക്കെ വന്ന് നിങ്ങൾ കാത്തരക്ഷിക്കുന്നു പറയാൻ ഞങ്ങൾക്ക് നേർവിശ്വാസം കൊടുക്കുന്നുണ്ട് ഊരാകെ വെച്ചാൽ അക്ഷയപാത്രം അത് ജീവിതത്തെ കാലഘട്ടവും ഏതോ ഒരു ബുദ്ധിമുട്ട് വരാതൊക്കെ വണ്ണം അക്ഷയത്തിൽ ഗുണം ഒറ്റലാകുന്ന ഒരു പേരാമ്പുളി അടുക്കത്തെ മണ്ണലി ആ കേൾക്കാതൊക്കെ നടത്തോളൂ അതേപോലെ കൊണ്ടുകൂട്ടുന്ന അങ്ങനത്തെ കൈവല്ല ഞങ്ങൾ ഉണ്ടാക്കി ഏതായാലും നിങ്ങളെല്ലാവരും ഭജിച്ചോളി ഭജിച്ചാതെ നിങ്ങൾ മുന്നോട്ട് നീങ്ങുന്ന അങ്ങനത്തെ കാലഘട്ടത്തിൽ ഏതൊരു ബുദ്ധിമുട്ട് വരാതൊക്കെ വണ്ണം വലെ പോലെ പനി പോലെ ആക്കി കൊടുത്തു എന്ന് പറയുന്ന അങ്ങനത്തെ നേർവിശ്വാസം കൊടുത്തു എന്നെ ഒരാളത്തേന് ഫലങ്ങൾ ആത്മ കൊടുത്തോളൂ. മുന്നാട്ടിലെ സഭയിലും അച്ഛന്മാരിലും താനക്കാരിലും അപ്പോൾ ആ മഹാഗണപതിയെ മുന്നേ വെച്ചിട്ട് സ്വാമി സോമനാഥനെ മുന്നേ വെച്ചിട്ട് നമ്മൾ നമ്പിക്കൊണ്ട് പറഞ്ഞ തമ്പ്രാക്കന്മാരെ മുന്നേ വെച്ചിട്ട് രണ്ടുത്ര വാക്ക് പറയുന്നത് നിങ്ങളെല്ലാം സമ്മതമല്ലേ? ഇത്ര വാക്ക് പറഞ്ഞിട്ട് കൊപ്പര ഏത്തി വെക്കും രണ്ടുത്ര വാക്ക് പറയുന്നത് നിങ്ങളെല്ലാം സമ്മതമല്ലേ? അപ്പോൾ ആ മഹാഗണപതിനെ മുന്നേ വെച്ചിട്ട് അതേപോലെ സ്വാമി സോമനാഥനെ മുന്നേ വെച്ചിട്ട് നമ്മൾ നമ്പിക്കൊണ്ട് പറഞ്ഞ തമ്പ്രാക്കന്മാരെ മുന്നേ വെച്ചിട്ട് പറയുന്നത് ചെല്ലെങ്കിൽ ഞമ്മ കൊല്ലത്തോടെ കൊല്ലം നമ്മളെ മുറ തമ്പ്രാക്കന്മാരെ കണ്ടായിൽ നവരാത്രി ഉത്സവം കഴിച്ചു കൂട്ടുന്ന നമ്മളെ കൈക്കണക്ക്. അപ്പോൾ അന്നത്തെ സുഹൃത്ത് നാളിൻ്റെ കൊപ്പറ ഏത്തി വെക്കൊണ്ടുള്ളത്തെ നമ്മളെ മതിപ്പ് മാറാതെ ഞമായങ്ക മുറ തമ്പ്രാക്കന്മാരെ വെളിവരുത്തിയിട്ട് അവരായങ്ങ അനുയാദം എടുത്തോണ്ടു ഞമായങ്ക കൊപ്പറ ഞങ്ങൾ എടുത്തോണ്ട് ഇപ്പോൾ ഇവിടെ ഏത്തി വെക്കോ ഞമ്മ അതിനെ എടുത്തോണ്ട് വന്നു. അപ്പോൾ ആ ഏത്തി വെക്കുന്നോടക്ക് ആ ഒരുമ്പോന്ന ആ പാർന്ന പക്കിക്കും പറിക്കുന്ന ഉറുമ്പക്കും അന്നദാനം ചെയ്യാനായിട്ട് അതിനെ ഏത്തി വെച്ചെടുക്ക് ആ അക്ഷയപാത്രത്തില് അത് അക്ഷയമേ ആവും പോലെ ആക്കിയിട്ട് എന്തും ഒരു കുറവ് ಬರ್ತಾದೆ മുന്നൊക്കെ ഒലിമ്പോ നല്ലേലി കഴിഞ്ഞാൽ നല്ലേലി ഞങ്ങളെ അടുക്കത്തെ മണ്ണിൽ നല്ലേലി നവരാത്രി ഒലിമ്പോ കഴിഞ്ഞാൽ ഞങ്ങളങ്ങനത്തെ പേര് കേൾപ്പിക്കുന്ന പുണ്യകീർത്തി ഞമ്മ നമ്പിക്കൊണ്ട് പറഞ്ഞ തലക്കോടി ആളിപ്പാട്ടം പോലെ ആമത്തോടി കൂട്ടുള്ളവർ പടക്കോടി വീരന്മാർ ഇരുവർ കാര്യക്കാരന്മാർ സ്വാമി സോമനാഥനും മഹാഗണപതി ഉണ്ടായിട്ട് ഇന്നക്കും നാളെക്കും 4 പൈതാണ്ടൊക്കെ ഒരു ഉടമ്പൊരു ಬರ್ತಾದ ರಕ್ಷಣಾ കാത്തുള്ളങ്ങനത്തെ പുണ്യകീർത്തി Pergi. ഇത് മേലെ കൊടുത്തുകൂടി അതിനെ ഇട്ടു ഒന്ന് ഒരു തപ്പി 900 गौरी दुर्गे सुवासिनी
ఎడ్డెంతివరనే అమ్మా భ్రమరాంబ ಭಕ್ತಿಡೆ ಕೊರ್ತಿನ ಈ ಪೂಜೆ ನಂಚೆ ಪಡೆವೊಂದು ಮುಕ್ತಿದಾಯಿನಿ ಗೌರಿ ಇಂಬುನು ಕೊರುಳೆ ಮುಕ್ತಿದಾಯಿನಿ ಗೌರಿ ಇಂಬುನು ಕೊರುಳೆ ಓಂಕಾರಿ ಮಣಿವೆ ಶರಣು ಶರಣು ಶ್ರೀದೇವಿ ಶರಣು ಶರಣು ಶ್ರೀದೇವಿ ಅಮ್ಮ ನಿನ್ನ ಪಾದಕ್ಕೆ ಮಣಿವೆ ಶರಣು ಶರಣು ಶ್ರೀದೇವಿ ಶರಣು ಶರಣು ಶ್ರೀದೇವಿ ಅಮ್ಮ ನಿನ್ನ ಪಾದಕ್ಕೆ ಮಣಿವೆ ಶರಣು ಶರಣು ಶ್ರೀದೇವಿ ಶರಣು ಶರಣು ಶ್ರೀದೇವಿ ಆದಿಶಕ್ತಿ ಮಹಾಮಾಯೆ ದೀನರ ಬಂಧು ನೀನೆ ಆದಿಶಕ್ತಿ ಮಾಮಾಯೆ ದೀನರ ಬಂಧುವು ನೀನೆ ಶಕ್ತಿ ಮಾಮಾಯೆ ದೀನರ ಬಂಧು ನೀನೆ ಮಾಮಾಯೆ ದೀನರ ಬಂಧುವು ನೀನೆ ನೆನೆಸಿದ ಕಾರ್ಯವ ಜಯಪ್ರದ ಗೋಡಿಸಿ ನೆನೆಸಿದ ಕಾರ್ಯವ ಜಯಪ್ರದ ಗುಡಿಸಿ ನೆನೆಸಿದ ಕಾರ್ಯವ ಜಯಪ್ರದ ಗೋಡಿಸಿ ನೆನೆಸಿದ ಕಾರ್ಯವ ಜಯಪ್ರದ ಗುಡಿಸಿ ಬಯಕೆ ಈಡೇರಿಸುತ್ತಾಯೆ ಬಯಕೆ ಈಡೇರಿಸುತ್ತಾಯೆ ಬಯಕೆ ಈಡೇರಿಸುತ್ತಾಯೆ ಬಯಕೆ ಈಡೇರಿಸುತ್ತಾಯೆ ಅಮ್ಮ ನಿನ್ನ ಪಾದಕ್ಕೆ ಮಣಿವೆ ಶರಣು ಶರಣು ಶ್ರೀದೇವಿ ಶರಣು ಶರಣು ಶ್ರೀದೇವಿ ಅಮ್ಮ ನಿನ್ನ ಪಾದಕ್ಕೆ ಮಣಿವೆ ಶರಣು ಶರಣು ಶ್ರೀದೇವಿ
ಪಟ್ಟದ ರಾಣಿ ಪಣಿವೇಣಿ ಕಲ್ಯಾಣಿ ಹರನ ಪಟ್ಟದ ರಾಣಿ ಪಣಿವೇಣಿ ಕಲ್ಯಾಣಿ ಕರುಣಾಳು ನೀ ಜಗದರಿದೆ ನಮ್ಮಮ್ಮ ತಾಯೇ ಕೊಟ ಜಾದಿವಾಸಿನಿ ಕೊಲ್ಲೂರ ಮೂಕಾಂಬಿಕೆ ಕೊಟ ಜಾದಿವಾಸಿನಿ ಕೊಲ್ಲೂರ ಮೂಕಾಂಬಿಕೆ ನಿನ್ನವನೆನ್ನು ನಡೆಸಿದ ಗುಣ ಸಿಂಧು ಕರುಣವ ಮಾಡಮ್ಮ ಮೂಕಾಂಬಿಕೆ ಕರುಣವ ಮಾಡಮ್ಮ ಕೊಳಲಿ ಪುರವಾಸಿ ರಾಜರಾಜೇಶ್ವರಿ ಕೊಳಲಿ ಪುರವಾಸಿ ರಾಜರಾಜೇಶ್ವರಿ ಅಳಲುಗಳೆಲ್ಲವ ಅರಸಿನಿ ಪೊರೆಯಮ್ಮ
ವಂದಿಸುವೆವು ನಾವು ವಿದ್ಯಾದಿ ದೇವತೆಗೆ ವಂದಿಸುವೆವು ನಾವು ಭಜಿಸುವೆವು ಶಾರದಾ ದೇವಿಗೆ ವಂದಿಸುವೆವು ನಾವು ವಿದ್ಯಾದಿ ದೇವತೆಗೆ ವಂದಿಸುವೆವು ನಾವು ಭಜಿಸುವೆವು ಶಾರದಾ ದೇವಿಗೆ ವಂದಿಸುವೆವು ನಾವು ವಿದ್ಯಾದಿ ದೇವತೆಗೆ ವಂದಿಸುವೆವು ನಾವು ಭಜಿಸುವೆವು ಶಾರದಾ ದೇವಿಗೆ ವಂದಿಸುವೆವು ನಾವು ವಿದ್ಯಾದಿ ದೇವತೆಗೆ ವಂದಿಸುವೆವು ನಾವು ಭಜಿಸುವೆವು ಕಾಣುತ್ತಾಳೆ ಶಾರದಾ ದೇವಿ ಅಲ್ಲಿ ಕೇಳುತ್ತಿದೆ ದೇವಿಯ ವೀಣೆ ಅಲ್ಲಿ ಕಾಣುತ್ತಾಳೆ ಶಾರದಾ ದೇವಿ ಅಲ್ಲಿ ಕೇಳುತ್ತಿದೆ ದೇವಿಯ ವೀಣೆ ಅಲ್ಲಿ ಕಾಣುತ್ತಾಳೆ ಶಾರದಾ ದೇವಿ ಅಲ್ಲಿ ಕೇಳುತ್ತಿದೆ ದೇವಿಯ ವೀಣೆ ದೇವಿ ಅಲ್ಲಿ ಕೇಳುತ್ತಿದೆ ದೇವಿಯ ವೀಣೆ ಕೆಂಪು ಕಮಲದಲ್ಲಿ ಹಸಿರು ಹುಲ್ಲಿನಲ್ಲಿ ಕೆಂಪು ಕಮಲದಲ್ಲಿ ಹಸಿರು ಹುಲ್ಲಿನಲ್ಲಿ ಕೆಂಪು ಕಮಲದಲ್ಲಿ ಹಸಿರು ಹುಲ್ಲಿನಲ್ಲಿ ಹಸಿರು ಹುಲ್ಲಿನಲ್ಲಿ ಎಲ್ಲೆಲ್ಲೂ ನೋಡಿದರು ತಾಯ ರೂಪ ಎಲ್ಲೆಲ್ಲೂ ನೋಡಿದರು ತಾಯ ರೂಪ ಎಲ್ಲೆಲ್ಲೂ ನೋಡಿದರು ತಾಯ ರೂಪ ಎಲ್ಲೆಲ್ಲೂ ನೋಡಿದರು ತಾಯ ರೂಪ ಶಾರದಾ ದೇವಿಗೆ ವಂದಿಸುವೆವು ನಾವು ವಿದ್ಯಾದಿ ದೇವತೆಗೆ ವಂದಿಸುವೆವು ನಾವು ಭಜಿಸುವೆವು ಶಾರದಾ ದೇವಿಗೆ ವಂದಿಸುವೆವು ನಾವು ವಿದ್ಯಾದಿ ದೇವತೆಗೆ ವಂದಿಸುವೆವು ನಾವು ಭಜಿಸುವೆವು ಶಾರದಾ ದೇವಿಗೆ ಅರಿವಾಳು ನಮ್ಮಮ್ಮ ಗಂಗೆ ಅಲ್ಲಿ ಅರಿವಾಳು ಕಾವೇರಿ ತುಂಗೆ ಅಲ್ಲಿ ಹರಿವಾಳು ನಮ್ಮಮ್ಮ ಗಂಗೆ ಅಲ್ಲಿ ಹರಿವಾಳು ಕಾವೇರಿ ತುಂಗೆ ಅಲ್ಲಿ ಅರಿವಾಳು ನಮ್ಮಮ್ಮ ಗಂಗೆ ಅಲ್ಲಿ ಅರಿವಾಳು ಕಾವೇರಿ ತುಂಗೆ ಗಂಗೆ ಹರಿವಾಳು ಕಾವೇರಿ ತುಂಗೆ ಕಲ್ಲೋ ಮುಳ್ಳಿನಲ್ಲಿ ಮುಳ್ಳ ರಾಶಿಯಲಿ ಕಲ್ಲೋ ಮುಳ್ಳಿನಲ್ಲಿ ಮುಳ್ಳ ರಾಶಿಯಲಿ ಕಲ್ಲೋ ಮುಳ್ಳಿನಲ್ಲಿ ಮುಳ್ಳ ರಾಶಿಯಲಿ ರಾಶಿಯಲಿ ಎಲ್ಲೆಲ್ಲೂ ನೋಡಿದರು ತಾಯ ರೂಪ ಎಲ್ಲೆಲ್ಲೂ ನೋಡಿದರು ತಾಯ ರೂಪ ಎಲ್ಲೆಲ್ಲೂ ನೋಡಿದರು ತಾಯ ರೂಪ ಎಲ್ಲೆಲ್ಲೂ ನೋಡಿದರು ತಾಯ ರೂಪ ಶಾರದಾ ದೇವಿಗೆ ವಂದಿಸುವೆವು ನಾವು ವಿದ್ಯಾದಿ ದೇವತೆಗೆ ವಂದಿಸುವೆವು ನಾವು ಭಜಿಸುವೆವು ಶಾರದಾ ದೇವಿಗೆ ವಂದಿಸುವೆವು ನಾವು ವಿದ್ಯಾದಿ ದೇವತೆಗೆ ವಂದಿಸುವೆವು ನಾವು ಭಜಿಸುವೆವು ಶಾರದಾ ದೇವಿಗೆ ವಂದಿಸುವೆವು ನಾವು ವಿದ್ಯಾದಿ ದೇವತೆಗೆ ವಂದಿಸುವೆವು ನಾವು ಭಜಿಸುವೆವು ಶಾರದಾ ದೇವಿಗೆ ವಂದಿಸುವೆವು ನಾವು ವಿದ್ಯಾದಿ ದೇವತೆಗೆ
ವಂದಿಸುವೆವು ನಾವು ಭಜಿಸುವೆವು ಶಾರದಾ ದೇವಿಗೆ ತಿರುಪತಿ ವೆಂಕಟರಮಣ ನಿನಗೆ ತಕ್ಕೆ ಬಾರದು ಕರುಣ ನಿನಗೆ ತಕ್ಕೆ ಬಾರದು ಕರುಣ ತಿರುಪತಿ ವೆಂಕಟರಮಣ ನಿನಗೆ ತಕ್ಕೆ ಬಾರದು ಕರುಣ ನಿನಗೆ ತಕ್ಕೆ ಬಾರದು ಕರುಣ ತಿರುಪತಿ ವೆಂಕಟರಮಣ ನಿನಗೆ ತಕ್ಕೆ ಬಾರದು ಕರುಣ ನಿನಗೆ ತಕ್ಕೆ ಬಾರದು ಕರುಣ ತಿರುಪತಿ ವೆಂಕಟರಮಣ ನಿನಗೆ ತಕ್ಕೆ ಬಾರದು ಕರುಣ ನಿನಗೆ ತಕ್ಕೆ ಬಾರದು ಕರುಣ ನಂಬಿದೆ ನಿನ್ನಯ ಚರಣ ನಂಬಿದೆ ನಿನ್ನಯ ಚರಣ ಪರಿಪಾಲಿಸಬೇಕು ಕರುಣ ತಿರುಪತಿ ನಿರತರಮಣ ನಿನಗೆ ತಕ್ಕೆ ಬಾರದು ಕರುಣ ನಿನಗೆ ತಕ್ಕೆ ಬಾರದು ಕರುಣ ಅಳಗಿರಿಯಲ್ಲಿ ಬಂದ ಸ್ವಾಮಿ ಅಂಜನಗಿರಿಯಲ್ಲಿ ನಿಂದ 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 ಕೊಳಲ ಧ್ವನಿಯದು ಚಂದ ನಮ್ಮ ಕುಂಡಲರಾಯ ಮುಕುಂದ ಮುಕುಂದ ತಿರುಪತಿ ವೆಂಕಟರಮಣ ನಿನಗೆ ತಕ್ಕೆ ಬಾರದು ಕರುಣ ನಿನಗೆ ತಕ್ಕೆ ಬಾರದು ಕರುಣ ಮೂಡಲಗಿರಿಯಲ್ಲಿ ನಿಂತ ಮುದ್ದು ವೆಂಕಟಪತಿ ಬಲವಂತ ಮೂಡಲಗಿರಿಯಲ್ಲಿ ನಿಂತ ಮುದ್ದು ವೆಂಕಟಪತಿ ಬಲವಂತ ನಿನಗೆ ಶ್ರೀಕಾಂತ ಈರೇಳು ಲೋಕದ ನಂದಾನಂದ ತಿರುಪತಿ ವೆಂಕಟರಮಣ ನಿನಗೆ ತಕ್ಕೆ ಬಾರದು ಕರುಣ ನಿನಗೆ ತಕ್ಕೆ